ആനവണ്ടി വനത്തിലൂടെ യാത്ര ചെയ്ത് ബ്രിട്ടീഷുകാരുടെ പഴയകാല കുറെ അവശേഷിപ്പുകൾ കണ്ടാലോ? ഒപ്പം മനോഹരമായ ഒരു വെള്ളച്ചാട്ടവും പിന്നെ പൂട്ടിക്കിടക്കുന്ന പഴയ ഒരു തേയില ഫാക്ടറിയും. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും 61 കിലോമീറ്റർ മാറി പൊന്മുടിക്കൊക്കെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബോണക്കാട്. അധികം ആൾക്കാർ എത്തിപ്പെടാത്ത ഒരു സ്ഥലമാണിവിടം. താഴെയുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നിന്നും ഇങ്ങോട്ടെത്താൻ KSRTC ബസ്സിലേ കഴിയൂ. ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പച്ചപ്പ് നിറഞ്ഞ് കാട് പിടിച്ചു കിടക്കുന്ന ഈ സ്ഥലത്തിനിടയിലൂടെ ഒഴുകുന്ന പ്രകൃതിയുടെ ഈ മനോഹാരിത കാണാൻ വളരെ ഭംഗിയാണ്. ഈ ഒഴുകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും ആസ്വദിച്ച് ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാതെ ഒരു സന്തോഷവും സമാധാനവുമാണ് ലഭിക്കുന്നത്. ശാന്തമായ ഈ അന്തരീക്ഷവും ഒഴുകുന്ന വെള്ളവും ഈ പച്ചപ്പും തീർച്ചയായും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് ആസ്വദിക്കേണ്ട സ്ഥലമാണ്. കാണാൻ നല്ല രസമുണ്ടെങ്കിലും ഇവിടുത്തെ ആളുകളുടെ ജീവിതം അത്ര രസമുള്ളതല്ല. പണ്ട് ഈ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന തേയില ഫാക്ടറിയിലെ ജീവനക്കാരാണ് ഇവിടെ ഉള്ള ഈ ആളുകൾ. ഫാക്ടറി അടഞ്ഞതോടെ ഇവരുടെ ജീവിതവും അടഞ്ഞുപോയ അവസ്ഥയിലായി. ഒരുപാട് ചരിത്ര കഥകൾ പറയാനുണ്ട് ഈ കെട്ടിടങ്ങൾക്ക്. ബ്രിട്ടീഷുകാർ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരുപാട് മെഷീൻസ് ഇവിടെ തുരുമ്പ് പിടിച്ച് കിടക്കുന്നത് കാണാം. ഈ ഫാക്ടറി ഇങ്ങനെ ആയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. വെറുതെ എന്തിനല്ലേ പഴയ കാര്യങ്ങൾ വീണ്ടും പറയുന്നത് കൊണ്ട് കഴിഞ്ഞ ഈ കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ. ഈ ഫാക്ടറിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണിവർ. ഫാക്ടറി പൂട്ടിയതോടെ കഷ്ടത്തിലായ ഒരു ജനത. കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ബോണക്കാടിന് പറയാൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. സ്റ്റേ ട്യൂൺഡ്.